വിമാനങ്ങൾ വൈകി പുറപ്പെടുന്നതും അപ്രതീക്ഷിതമായി റദ്ദാക്കുന്നതും പ്രവാസികൾ നിരന്തരം നേരിടുന്ന പ്രശ്നങ്ങളിലൊന്നാണ്. വിമാനം പുറപ്പെടാൻ 4-5 മണിക്കൂർ വൈകുന്നത് പലരുടെയും തൊഴിൽ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും വരെ നിരവധി പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഏറ്റവും വേഗത്തിലും സുരക്ഷിതവുമായി എത്താൻ ആശ്രയിക്കുന്ന വിമാനങ്ങൾ അനിശ്ചിതമായി വൈകിയാൽ ഇന്ത്യൻ വ്യോമയാന നിയമപ്രകാരം യാത്രക്കാരന് ലഭിക്കേണ്ട കുറേ അവകാശങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. 2.5 മണിക്കൂർ യാത്രാ സമയമുള്ള വിമാനം 2 മണിക്കൂറോ അതിലധികമോ വൈകുക, 2.5 മണിക്കൂർ മുതൽ 5 മണിക്കൂർ വരെ യാത്രാ സമയമെടുക്കുന്ന വിമാനങ്ങൾ 3 മണിക്കൂറോ അതിലധികമോ വൈകുക, മേൽപ്പറഞ്ഞ സമയപരിധിയിൽപ്പെടാത്ത വിമാനങ്ങൾ 4 മണിക്കൂറോ അതിലധികമോ വൈകുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ യാത്രക്കാരന് സൗജന്യമായി ഭക്ഷണം, റിഫ്രഷ്മെന്റ് എന്നിവ എയർലൈൻ കമ്പനി നൽകണമെന്നാണ് നിയമം. വിമാനം 6 മണിക്കൂറിലധികം വൈകിയാൽ മാറിയ സമയം നിർബന്ധമായും 24 മണിക്കൂർ മുമ്പെങ്കിലും അറിയിക്കുക. 6 മണിക്കൂറിനുള്ളിൽ ബദൽ വിമാനം ഏർപ്പെടുത്തുകയോ ടിക്കറ്റിൻ്റെ മുഴുവൻ തുകയും തിരികെ നൽകുകയോ ചെയ്യുക എന്നിവയാണ് യാത്രക്കാരൻ്റെ അവകാശങ്ങൾ. ഇതിൽ തന്നെ യാത്രക്കാരൻ ഏതാണോ ആവശ്യപ്പെടുന്നത് അത് നൽകണമെന്നാണ് ചട്ടം. വിമാനം 24 മണിക്കൂറിലധികം വൈകുക, അതല്ലെങ്കിൽ രാത്രി 8 മണിക്കും പുലർച്ചെ 3 മണിക്കും ഇടയിൽ പുറപ്പെടുന്ന വിമാനങ്ങൾ 6 മണിക്കൂറിലധികം വൈകുക എന്നീ സാഹചര്യങ്ങളിൽ യാത്രക്കാരന് സൗജന്യമായി ഹോട്ടൽ താമസം നൽകാൻ എയർലൈൻ കമ്പനി ബാധ്യസ്ഥരാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഫ്ലൈറ്റ് ക്യാൻസൽ ആക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് 2 ആഴ്ച മുമ്പെങ്കിലും യാത്രക്കാരനെ അറിയിച്ചിരിക്കണമെന്നാണ് നിയമം. ഫ്ലൈറ്റ് ക്യാൻസൽ ആയ വിവരം യാത്രക്കാരനെ അറിയിക്കുന്നത് 2 ആഴ്ച മുതൽ 24 മണിക്കൂർ മുമ്പെങ്കിലുമാണെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് ടിക്കറ്റ് നൽകുകയോ അതല്ലെങ്കിൽ ടിക്കറ്റിൻ്റെ മുഴുവൻ തുകയും റീഫണ്ട് ചെയ്യുകയോ വേണം. മേൽ പറഞ്ഞത് പ്രകാരം 24 മണിക്കൂർ മുമ്പെങ്കിലും ക്യാൻസലേഷനെക്കുറിച്ച് അറിയിക്കാൻ എയർലൈനുകൾക്ക് സാധിച്ചില്ല എങ്കിൽ സമാന്തര വിമാന ടിക്കറ്റ് നൽകുകയോ അതല്ലെങ്കിൽ ഫുൾ റീഫണ്ടിനോടൊപ്പം ഇനി പറയുന്ന പ്രകാരമുള്ള നഷ്ടപരിഹാരവും നൽകണം. 1 മണിക്കൂർ വരെ യാത്രാ സമയമുള്ള വിമാനങ്ങളാണെങ്കിൽ നഷ്ടപരിഹാരമായി 5000 രൂപ അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്കുള്ള ബേസിക് ഫെയറും എയർലൈൻ ഫ്യൂവൽ ചാർജ് എത്രയാണോ അതും നൽകണം. 1 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ യാത്രാ സമയമുള്ള വിമാനങ്ങളാണെങ്കിൽ നഷ്ടപരിഹാരമായി 7500 രൂപയോ അതല്ലെങ്കിൽ ഒരു ഭാഗത്തേക്കുള്ള ബേസിക് ഫെയറും എയർലൈൻ ഫ്യൂവൽ ചാർജും എത്രയാണോ അത് നൽകണം. 2 മണിക്കൂറിലധികം യാത്രാ സമയമുള്ള വിമാനങ്ങളാണെങ്കിൽ നഷ്ടപരിഹാരമായി 10000 രൂപയോ അതല്ലെങ്കിൽ ഒരു ഭാഗത്തേക്കുള്ള ബേസിക് ഫെയറും എയർലൈൻ ഫ്യൂവൽ ചാർജ് എത്രയാണോ അതും നൽകണം. ഈ 3 സാഹചര്യങ്ങളിലും ഏതാണോ കുറഞ്ഞ തുക അത് നൽകണമെന്നാണ് ചട്ടം. വിമാനയാത്രയുമായി ബന്ധപ്പെട്ട പരാതികൾ ബോധിപ്പിക്കാൻ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് കീഴിൽ എയർ സേവ എന്ന സംവിധാനമൊരുക്കിയിട്ടുണ്ട്. എയർ സേവ ആപ്ലിക്കേഷൻ വഴിയോ വെബ്സൈറ്റ് വഴിയോ PNR നമ്പർ സഹിതം പരാതി നൽകാം. പ്രീ ട്രാവൽ യാത്രക്കിടയിൽ, യാത്രയ്ക്കു ശേഷം എന്നീ ഓപ്ഷനുകളിൽ എയർലൈൻ, എയർപോർട്ട്, കസ്റ്റംസ്, DGC, ഇമിഗ്രേഷൻ തുടങ്ങിയ വിഭാഗങ്ങളുമായെല്ലാം ബന്ധപ്പെട്ട് പരാതി നൽകാൻ കഴിയും. വിമാനം റദ്ദാക്കൽ, ക്യാൻസൽ ചെയ്യൽ, വൈകിപ്പുറപ്പെടൽ എന്നീ സാഹചര്യങ്ങളിൽ നിയമാനുസൃത നഷ്ടപരിഹാരം ലഭിക്കാൻ പരാതി ബോധിപ്പിക്കേണ്ടതാണ്.